மாறி மறையேண்டதோர்த்த சந்திர நட்சத்திராதிகள் விதும்பும்போ மாற்றமில்லாதெங்கும் விராஜிக்கும் தெய்வமே அங்கையே வாழ்த்துன்னு ஞங்கள் உதிச்செங்கும் பிரபதூகும் பாரிலே சூரியரஷ்மியே காள் பிரசோபிச்சின்னும் பிரசாதமேகும் தெய்வமே அங்கே மகிமா வெற்ற மனோஜ்ஞம் இஸ்வேல் ஸ்நேஹளாரே கர்த்தாவ் நல்கின ஈ புதிய தினத்தை ஓர்த்து இப்பிரபாதத்தில் தெய்வமாய கர்த்தாவின் நமக்கு நன்றி அர்ப்பிக்காம். ஓரோ தினவும் தெய்வத்தின் தானமான ஈ பூமியில் தெய்வத்தினாய் ஜீவிக்க என்னது தான் தெய்வத்தின் வலிய அனுகிரகமான. ஈ மகனீயமாக சத்தியத்தை பிரபாதத்தில் நமக்கு திரிச்சறியாம். நம்ம சிந்தகளையும் நம்ம ஹிருதயங்களையும் நம்ம ஜீவிதங்களையும் தெய்வமாய கர்த்தாவின் கரங்களிலேக்கு பிரார்த்தனாபூர்வம் இப்பிரபாதத்தில் நமக்கு உயர்த்தி நல்கா. அவிடத்த கரங்களில் நின்று நமக்கு ஆவசியமாக கிருபகளை பிராபிக்குவான் தெய்வம் நம்மை ஓரோருத்தரையும் க்ஷணிக்கிற விழிக்கிற நிமிஷங்களான ஓரோ பிரபாதவும் வலிய போதத்தில் நின்றுகொண்டு கர்த்தாவிட் அனந்தமாக காரணத்தின் கிருபக்குமாய் நம்ம ஹிருதயங்களை கர்த்தாவினாய் திறந்து நல்கிக்கொண்டு நமக்கு பிரார்த்திக்காம். இப்பிரபாதத்தில் தெய்வத்தின் கிருபையால் நமக்கு நிறையாம். பரிசுத்த அம்மைக்கு சமர்ப்பிதமான இப்பிரபாத விருந்து சுசுரூஷ பரிசுத்த அம்மையான அம்மையோட மத்தியஸ்தமான ஈ சுசுரூஷையை அநேக ஆயிரங்களிலேக்கு ஓரோ பிரபாதத்திலும் தெய்வத்தின் பிரச்சோதனங்கள் நல்கிக்கொண்டு கடந்து செல்லுவான் இடையாக்கி கொண்டிருக்கிறது. அம்மையோட விமல ஹிருதயத்தின் இன்னத்தை ஈ சுசுரூஷையை பூர்ணமாக சுசுரூஷையோடு சககரித்து பிரவர்த்திச்சு கொண்டிருக்கிற எல்லாவரையும் சமர்ப்பிச்சு கொண்டு நமக்கு அம்மையோட மத்தியஸ்தம் சகாயம் யாச்சிக்காம். நன்ம நிறைய மறையுமே சுஸ்தி கர்த்தாவங்கையோடு கூட ஸ்திரீகளில் அங்கே நிரூபிக்கப்பட்டவளாக அங்கேயுடைய தூரத்தின் ஃபலமாக ஈஷோ அனுகிரகிக்கப்பட்டவனாக பரிசுத்த மறையுமே தம்பரான் அம்மே பாபிகளாய் ஞங்களுக்கு வேண்டி எப்போழும் ஞங்களோட மரண சமயத்தும் தம்பரானோடு அபேட்சிக்கணமே ஆமேன். ஷலதாதிகள் குளிர்காட்டில் குளிர்ம கொள்ளுன போல் தெய்வமே நின் ஆர்த்ரமா மனுகம்பையால் நிஞ்சனம் குளிர்மேடட்டே. தூமஞ்சில் விடரும் புஷ்பசுகந்தமெத்ரயோ ஹ்ருத்யம் பரிமளத்தினுறவையாம் நறு சௌரபியமாகட்டே ஞங்களுமீ மண்ணில். விசுவல் பிரியமுள்ளவரே கர்த்தாவின் வசனம் ஓரோ பிரபாதத்திலும் சுவீகரிக்குவான் கழியும்போழான வசன வழியில் ஓரோ தினவும் நமக்கு ஜீவிக்குவான் சாதிக்கிய கர்த்தாவினும் அவிடத்தை வசனத்தினும் தீரமாய சாட்சியம் நம்ம அனுதின ஜீவிதத்தில் நமக்கு நல்குவானாய்ட்டு கழியுக. தெய்வவசனம் சுவீகரிக்குவானும் நம்ம பிராயோகிக ஜீவிதத்தில் ஆ வசனத்தின் அனுசரணம் நல்குவானும் நம்மை சஜ்ஜராக்கிறது சக்திப்படுத்தும் தெய்வத்தின் பரிசுத்தாத்மாவான. ஆ பரிசுத்தாத்மாவினோட ஈ பிரபாதத்தில் நமக்கு ஒன்று ஏர்ந்து பிரார்த்திக்காம்.
പരിശുദ്ധാത്മാവിൻ്റെ കൃപയെ നമുക്ക് നമ്മുടെ ജീവിതങ്ങളിൽ സ്വന്തമാക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും, ഞങ്ങളുടെ ഹൃദയങ്ങളെയും, ഞങ്ങളുടെ ചിന്തകളെയും, ഞങ്ങളുടെ ബുദ്ധിയെയും, വിചാരങ്ങളെയും, വികാരങ്ങളെയും എല്ലാം സമർപ്പിക്കുന്നു. അവിടുന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാഭിഷേകമായി, ദൈവത്തിൻ്റെ ശക്തിയായി കടന്നു വന്ന് നിറയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ വചനങ്ങൾ കേൾക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും ഒരുങ്ങുന്ന ഈ നിമിഷങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നീ കടന്നു വന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. ദാഹത്തോടെ കർത്താവിൻ്റെ വചനം കേട്ട് കർത്താവിൻ്റെ വചനം ഞങ്ങളിൽ ജീവിക്കുന്ന ഒരു അനുഭവം സ്വന്തമാകുവാൻ പരിശുദ്ധാത്മാവേ അവിടുന്ന് വന്ന് ഞങ്ങളിൽ നിറഞ്ഞ് വ്യാപരിക്കണമേ. യേശുവിൽ പ്രിയമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37 മുതലുള്ള വചനങ്ങളാണ് കർത്താവ് ഇന്ന് നമുക്ക് വിചിന്തനത്തിനായി നൽകുന്നത്. പ്രാർത്ഥനാപൂർവം നമുക്ക് തിരുവചനങ്ങൾക്കായി കാതോർക്കാം. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികളൊഴുകും. അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. യേശുവിൽ പ്രിയമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നാണ് നമ്മൾ ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ വചനം ശ്രവിച്ചത്. തിരുനാളിൻ്റെ മഹാദിനത്തിൽ ഈശോ ദേവാലയത്തിൽ എഴുന്നേറ്റ് നിന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച ദൈവത്തിൻ്റെ ജീവനുള്ള വചനങ്ങളാണ്. ഈശോ ജെറുസലേം ദേവാലയത്തിൽ തടിച്ചുകൂടിയിരുന്ന വലിയൊരു പുരുഷാരത്തെ നോക്കി അവരെല്ലാവരെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മാടി വിളിച്ചിട്ട് ഈശോ പറയുകയാണ്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവരെല്ലാവരും എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. പ്രിയമുള്ളവരെ, അനുദിനം അനുനിമിഷം ജീവിക്കുന്ന ദൈവം തൻ്റെ മക്കളായ നമ്മെ ഓരോരുത്തരെയും ഈ ക്ഷണം നൽകി വിളിക്കുന്നവനാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ എല്ലാവരുടെ ഹൃദയങ്ങളിൽ ദൈവം നിക്ഷേപിച്ചിട്ടുള്ളൊരു ദാഹമുണ്ട്. ഈ ദാഹത്തെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കണം. ഈ ദാഹം ദൈവത്തെ കൊണ്ട് മാത്രം പരിഹരിക്കാൻ പറ്റുന്ന ദാഹമാണ്. വിശുദ്ധ അഗസ്തീനോസിൻ്റെ ജീവിതത്തിൽ, അഗസ്തീനോസ് ഒരുപാട് വർഷക്കാലം നമുക്കറിയാം പാപത്തിൽ, പാപസുഖങ്ങളിൽ മുഴുകി ജീവിച്ചവനാണ്. ജഡികേച്ചകൾക്ക് അടിമപ്പെട്ട് ജഡവ്യാപാരങ്ങൾക്ക് തൻ്റെ ജീവിതത്തെ വിട്ടു നൽകി പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടി ജീവിച്ച, അനേക വർഷക്കാലം ജീവിച്ച ഒരുവനായിരുന്നു സെൻറ് അഗസ്റ്റിൻ എന്ന് നമുക്കറിയാം. എന്നാൽ ഒരു ദിനത്തിൽ ദൈവത്തിൻ്റെ വചനത്തിലൂടെ കർത്താവ് സംസാരിച്ചപ്പോൾ, കർത്താവ് വലിയ തിരിച്ചറിവ് നൽകിയപ്പോൾ, ആഴപ്പെട്ട ഒരു അനുതാപത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം ഇടവരുത്തിയപ്പോൾ അഗസ്തീനോസിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം എത്ര വലുതാണെന്ന് നമുക്കറിയാം. തൻ്റെ പച്ചയായി ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ആത്മ ചരിത്ര ഗ്രന്ഥത്തിൽ അഗസ്തീനോസ് ഇപ്രകാരം കുറിച്ചു വയ്ക്കുന്നുണ്ട്, എന്നെ അങ്ങേക്കായി സൃഷ്ടിച്ച ദൈവമേ, അങ്ങിൽ വിലയം പ്രാപിക്കുവോളം എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കും. പ്രിയമുള്ളവരെ, അഗസ്തീനോസിൻ്റെ വളരെ ആത്മസ്പർശമുള്ള വാക്കുകളാണ് ഇത് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. തൻ്റെ ഉള്ളിൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് അഗസ്തീനോസ് ഈ വാക്കുകൾ കുറിച്ചു വയ്ക്കുന്നത്. ദൈവം നമുക്കായി നമ്മുടെ ജീവിതത്തിൽ തനിക്കായി ഒരു ഇടം നമ്മുടെ ഹൃദയത്തിൽ കർത്താവ് മാറ്റിവെച്ചിട്ടുണ്ട്. ഇതാണ് ദൈവത്തിനായി നമുക്കുണ്ടാകുന്ന അനുഭവപ്പെടുന്ന, നാം അനുഭവിക്കുന്ന ഒരു ആന്തരിക ദാഹം. ഈ ദാഹം ദൈവത്തിൻ്റെ ആത്മാവിൽ നിറയപ്പെടുമ്പോഴാണ് ശമിക്കപ്പെടുക. ഇതുകൊണ്ടാണ് ദേവാലയത്തിൽ വെച്ച് ഈശോ ഇപ്രകാരം പറഞ്ഞത്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ പക്കൽ വന്ന് കുടിക്കട്ടെ. പ്രിയമുള്ളവരെ, പലപ്പോഴും ഈ ദാഹം ദൈവത്തിന് വേണ്ടിയുള്ളതാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ ലോകത്തിലായിരിക്കുന്ന മനുഷ്യർ പലപ്പോഴും ലോകത്തിൻ്റെ നൈമിഷികമായ സുഖങ്ങളാലും നൈമിഷിക സന്തോഷങ്ങളാലും ഈ ദാഹത്തെ തീർക്കുവാൻ പരിശ്രമിക്കുന്നു. ഇവിടെയാണ് മനുഷ്യരായ നമുക്ക് തെറ്റുകൾ സംഭവിക്കുന്നത്. ചില കരുതുന്നു ജീവിത സൗകര്യങ്ങൾ, സുഖലോലുപമായ ഒരു ജീവിതം ഉണ്ടായാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദാഹം തീരെ എനിക്ക് സന്തോഷമാകും. എന്നാൽ ജീവിത സൗകര്യങ്ങൾ ഏറുമ്പോൾ അവൻ തിരിച്ചറിയും ഇതിലും നല്ലത്
ജീവിത സൗകര്യങ്ങളില്ലാതെ വളരെ ലളിതമായി ജീവിക്കുകയായിരുന്നു. ഇതൊന്നും ഇല്ലാതിരുന്നപ്പോഴാണ് ഞാൻ ഇതിലും വലിയ സന്തോഷം അനുഭവിച്ചുകൊണ്ടിരുന്നതെന്ന്. പ്രിയമുള്ളവരെ, ഇതുപോലെ നമ്മുടെ ജീവിതത്തിന് വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ട്. ഈ അനുഭവങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ പാഠങ്ങളായി സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ ലോകത്തിന് നൽകാൻ കഴിയുന്ന ഒന്നുകൊണ്ടും ശമിപ്പിക്കുവാൻ പോന്നതല്ല മനുഷ്യാത്മാവിൻ്റെ ആന്തരികമായ ദാഹം. പ്രിയമുള്ളവരെ, ഈ ആന്തരികമായ ദാഹത്തിൽ നിന്ന് ഈശ്വരാന്വേഷണത്തിലേക്ക് കടന്നുപോയ അനേകായിരങ്ങളുണ്ട്. അനേകായിരങ്ങള് തപചര്യകളിലൂടെയും വനവാസത്തിലൂടെയും ധ്യാന മനനങ്ങളിലൂടെയെല്ലാം ദൈവത്തെ തേടി യാത്ര പുറപ്പെട്ട അനേകം ഋഷിമാരുടെയും സന്യാസിമാരുടെയൊക്കെ ജീവിത അനുഭവങ്ങളും ജീവിത കഥകളൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ആരൊക്കെ ദൈവത്തെ അന്വേഷിച്ചിറങ്ങി പുറപ്പെട്ടോ, ആ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരൊക്കെ നിറഞ്ഞുവോ, പ്രിയങ്ങളവരെ, അവരെല്ലാം ശരിയായ ജീവിതത്തിന്റെ അർത്ഥത്തിലേക്കും അതിന്റെ സായുജ്യത്തിലേക്കും അതിന്റെ കൃപയിലേക്കും കടന്നു വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഏതൊരു കാലഘട്ടത്തിലെയും മനുഷ്യന്റെ ആത്യന്തികമായ പ്രലോഭനം എന്താണ്? ദൈവത്തിനായുള്ള ദാഹത്തെ തിരിച്ചറിയാതെ ഈ ദാഹത്തെ ലോകത്തെ കൊണ്ട് നിറച്ച് തൃപ്തിപ്പെടുവാനുള്ള മനുഷ്യന്റെ വലിയ പ്രലോഭനം. ഈ പ്രലോഭനമാണ് മനുഷ്യ ജീവിതത്തെ തന്നെ പലപ്പോഴും നാശത്തിലേക്ക് കൂപ്പുകുത്തുവാൻ പലപ്പോഴും ഇടയാക്കി തീർക്കുന്നത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിലെ വചനം നമ്മോട് ഇപ്രകാരമാണ് പറയുക. കർത്താവായ ദൈവം പ്രവാചകനോട് പറയുന്നു, എന്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു. ഒന്നാമത്തേത്, അവർ ജീവജലത്തിന് ഉറവയായി എന്നെ ഉപേക്ഷിച്ചു. രണ്ട്, ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ അവർ കുഴിച്ചു. ഈ രണ്ട് തിന്മകളാണ് തന്റെ ജനത്തിന്റെ തിന്മകളായി പ്രവാചകനിലൂടെ ദൈവമായി കർത്താവ് പറയുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ പച്ചയായ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് നാം നമ്മെ തന്നെ നോക്കുമ്പോൾ, നമ്മെ തന്നെ കണ്ടെത്തുമ്പോൾ, ഈ വചനങ്ങൾ, ഈ പാപങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തില് അസന്ധ്യമായി പ്രവർത്തിക്കുന്നില്ലേ, കടന്നു വരുന്നില്ലേ എന്ന് തിരിച്ചറിയുവാൻ ഈശോ പ്രഭാതത്തിൽ നമ്മെ ഓരോരുത്തരെ ക്ഷണിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ തത്രപാടുകൾക്കിടയിൽ, ഈ ജീവിതത്തിന്റെ ഓട്ടങ്ങൾക്കിടയിൽ നമ്മൾ ജീവജലത്തിന്റെ ഉറവയായി കർത്താവിനെ ഉപേക്ഷിക്കുകയാണ്. പലപ്പോഴും ദൈവം ഒരു ദിന ദാനമായി നൽകുന്നു. 24 മണിക്കൂറുകൾ ഈ ദിനത്തിലുണ്ട്. എന്നാൽ ജീവജലത്തിന്റെ ഉറവയായ ദൈവത്തിന് മുമ്പിൽ വന്നു നിന്ന് ഹൃദയം കർത്താവിന് തുറന്നു കൊടുത്ത്, ദൈവമേ, ജീവജലമായ പരിശുദ്ധാത്മാവ് കൊണ്ട് എന്റെ ഹൃദയത്തെ നീ നിറയ്ക്കണമേ എന്ന് പറയുവാൻ മനുഷ്യരായ നമുക്ക്, വിശ്വാസികളായ നമുക്ക് കഴിയാതെ പോയാൽ, പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഇതേ പാപത്തിലാണ് പങ്കുപറ്റുക. ജീവജലത്തിന് ഉറവയായ ദൈവത്തെ ഉപേക്ഷിച്ച് നമ്മൾ കരുതുന്നു, സമ്പത്തുണ്ടായാൽ മതി, എനിക്ക് വേണ്ട സൗകര്യങ്ങൾ ഉണ്ടായാൽ മതി, എന്റെ കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ മതി. നമ്മൾ പലപ്പോഴും ഒരു ദിനത്തിന്റെ മണിക്കൂറുകൾക്കിടയിൽ, പലപ്പോഴും ജീവിതത്തിനിടയിൽ ഇതിന്റെ പുറകെയാണ് ഓടുന്നത്. പലപ്പോഴും ജീവജലത്തിന് ഉറവയായ ദൈവത്തിങ്കിലേക്ക് കടന്നു വന്ന് കർത്താവിനാൽ ദാഹം തീർക്കപ്പെട്ടവരായി മാറുവാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നു. ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറ്റുന്ന തെറ്റ് എന്ന് തിരിച്ചറിയുവാൻ കർത്താവ് ഈ വചനത്തിലൂടെ നമ്മെ ഓരോരുത്തരെ ക്ഷണിക്കുകയാണ്. 2-ാമത്തെ തിന്മയായി പ്രവാചകനിലൂടെ ദൈവമായി കർത്താവ് പറയുക, ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ അവർ കുഴിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തില് നമ്മൾ ഓരോരുത്തരും ചില പൊട്ടക്കിണറുകൾ കുഴിക്കുന്നവരാണ്. പലപ്പോഴും ചിലപ്പോൾ പല ഭവനങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവരെ സങ്കടത്തോടെ പറയും, അച്ഛാ, ഇത്ര രൂപ ചെലവ് ചെയ്ത് ഞങ്ങൾ വലിയൊരു കിണർ കുഴിച്ചു, അനുദിനം ആവശ്യമുള്ള വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് 1,000,000 രൂപ മുടക്കി ഒരു കിണർ കുഴിച്ചത്. പക്ഷേ കുഴിച്ചു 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 എന്നിട്ടും ഏറ്റവും അവസാനം പാറയാണ് കണ്ടത്. ഉറവയില്ല, വെള്ളമില്ല. അവസാനം ആ കിണർ ഒരു പൊട്ടക്കിണറായി ആ വീട്ടുവളപ്പിൽ അവശേഷിക്കുന്ന അനുഭവം ഉണ്ടാകും. പൊട്ടക്കിണറായി തീർന്ന അവസ്ഥ. കർത്താവിന്റെ വചനം പറയുകയാണ്, ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിന് നമുക്കും പറ്റുന്ന 2-ാമത്തെ തെറ്റാണ് ജലം സൂക്ഷിക്കാൻ കഴിയില്ലാത്ത പൊട്ടക്കിണറുകൾ നമ്മൾ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം ഓരോരുത്തരുടെ ജീവിതത്തിൽ, പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും എന്ത് പൊട്ടക്കിണറാണ് കുഴിച്ചുകൊണ്ടിരിക്കുക? നമ്മുടെ തന്നെ ചോദിക്കാൻ കഴിയണം, നമ്മെ തന്നെ കണ്ടെത്താൻ കഴിയണം. ചിലര് മദ്യപാനത്തിന്റെ പൊട്ടക്കിണർ, ഈ മദ്യം കൊണ്ട് എന്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ദാഹം തീരും, എനിക്ക് സന്തോഷമാകും എന്ന് കരുതി ഓരോ ദിനവും ഇതിനേക്കാണ് പലപ്പോഴും രാവിലെ പ്രഭാതത്തിൽ ജോലിക്ക് ഇറങ്ങുമ്പോൾ, അധ്വാനത്തിലേക്ക് ഇറങ്ങുമ്പോൾ, വൈകുന്നേരം നമുക്കുള്ള സന്തോഷ നിമിഷങ്ങളിലാണ് മനസ്സ് മുഴുവൻ. അങ്ങനെ ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത മദ്യപാനത്തിന്റെ
പൊട്ടക്കിണർ കുഴിക്കും. പ്രിയമുള്ളവരെ, ഈ കിണർ കുഴിച്ചു കുഴിച്ചു ചെന്നാലും ദാഹം തീർക്കുവാൻ, ഹൃദയത്തിന്റെ ദാഹം തീരുന്ന ആത്മാവിന്റെ ജലം അതിൽ നിന്ന് നമുക്ക് ഒരിക്കലും കിട്ടുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ഈ വലിയൊരു തിരിച്ചറിവുണ്ടാകണം. ചിലര് സമ്പത്തെന്ന പൊട്ടക്കിണർ, സമ്പത്തുണ്ടാക്കിയാൽ മതി, അത് ഏത് വിധേന ഉണ്ടാക്കിയാൽ മതി, ഏത് മാർഗത്തിലൂടെ ആയാലും കുഴപ്പമില്ല, അത് കരിഞ്ചന്ത നടത്തിയാണെങ്കിലും നുണ പറഞ്ഞാണെങ്കിലും അത് കൈക്കൂലി മേടിച്ചിട്ടാണെങ്കിലും മറ്റുള്ളവനെ വഞ്ചിച്ചിട്ടാണെങ്കിലും സഹോദരന്റെ കുതികാല് വെട്ടിയിട്ടാണെങ്കിലും ഇനി കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടാണെങ്കിലും എങ്ങനെയായാലും കുഴപ്പമില്ല, എനിക്ക് പണം ഉണ്ടാക്കിയാൽ മതി. സമ്പത്ത് എന്ന പൊട്ടക്കിണർ, ഇത് കുഴിച്ചു കുഴിച്ചു കുഴിച്ച് സമ്പത്ത് വാരിക്കൂട്ടി വാരിക്കൂട്ടി ചെല്ലുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലെ ഉള്ളിലെ ദാഹം വർദ്ധിച്ചു വർദ്ധിച്ചു വരും. ഈ പൊട്ടക്കിണർ, സമ്പത്ത് എന്ന പൊട്ടക്കിണർ, ഇത് ആത്മാവിന്റെ ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറാണെന്ന് തിരിച്ചറിയണം. ഈശോ പ്രഭാതം നമ്മെ ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, ലോകത്തിലുള്ള ഒന്നിനെ കൊണ്ടും നമ്മുടെ ഹൃദയത്തിന്റെ ദാഹം തീർക്കാൻ ഒരിക്കലും സാധ്യമല്ല. നമ്മുടെ ഹൃദയത്തിന്റെ ദാഹം തീർത്തു നൽകുവാൻ കഴിവുള്ളവൻ കർത്താവായ യേശു, ജീവജലത്തിന്റെ ഉറവയായവൻ ആ ഈശോ നമ്മെ ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ തന്റെ പക്കലേക്ക് മാടി വിളിക്കുകയാണ്. ദാഹിക്കുന്നവരെ വരുവിൻ, നിങ്ങൾ എന്നിൽ നിന്ന് വാങ്ങി കുടിക്കുവിൻ എന്ന് നമ്മുടെ കർത്താവ് നമ്മോട് പറയുമ്പോൾ, പ്രിയമുള്ളവരെ, യേശുവിന്റെ ഈ വചനങ്ങൾക്ക്, ദിവ്യവചനങ്ങൾക്ക് കാതോർക്കാൻ നമുക്ക് സാധിക്കണം. എന്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ ഇതുവരെയും ഞാൻ ഒരു പൊട്ടക്കിണർ കുഴിച്ചുകൊണ്ടിരുന്ന വിവേകരഹിതനായ, വിവേകമില്ലാത്തൊരു മനുഷ്യനെ പോലെ ആയിരുന്നുവെങ്കിൽ, പ്രിയമുള്ളവരെ, അത് തിരിച്ചറിയാനും തിരുത്താനും ഈശോ പ്രഭാതത്തിൽ തന്റെ മക്കളായ നമ്മെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ആത്മാവാകുന്ന ജീവജലം ഞാനും നിങ്ങൾ പാനം ചെയ്യുമ്പോൾ, അനുദിനം ജീവജലത്തിന്റെ ഉറവയായ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ, ഈ പ്രഭാത വരുന്ന ശുശ്രൂഷയിൽ നമ്മൾ കർത്താവിന്റെ വചനത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷ ജീവജലം പ്രാപിക്കുവാൻ, സ്വന്തമാക്കുവാനുള്ള ജീവജലം പാനം ചെയ്യാനുള്ള വലിയൊരു സ്രോതസ്സായി നമുക്ക് കണ്ടെത്തുവാനും മാറ്റുവാനും സാധിക്കും. കർത്താവ് തന്റെ മക്കളായ നമ്മെ ഈ പ്രഭാതത്തിൽ ഈ വലിയ തിരിച്ചറിവോടെ ക്ഷണിക്കുകയാണ്. ജർമ്മയ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തില് ദൈവത്തിന്റെ വചനം പറയുകയാണ്. വളരെ ശ്രദ്ധേയമായ വചനമാണ്. ഈ വചനം നമുക്ക് കേൾക്കാം. ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പ് നിറഞ്ഞതുമാണെന്ന് നീ അനുഭവിച്ചറിയും. നിന്റെ ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പേറിയ അനുഭവമാണെന്ന് നീ അറിയും. പ്രിയമുള്ളവരെ, നമ്മൾ തിരിച്ചറിയണം. അനേകരുടെ ജീവിതം ദുഃഖങ്ങളാലും വിധകളാലും നിരാശയാലും ഭാരപ്പെട്ട് തളർന്നുപോയ അനുഭവം ഉണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, അതിന്റെ പുറകിൽ ഒരു സത്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ സത്യം എന്താണ്? ദൈവമായ കർത്താവിനെ ഞാൻ ഉപേക്ഷിച്ചു, അനുദിനം ദൈവത്തിന്റെ ദാനമായ ജീവജലത്തിനു വേണ്ടി എൻ്റെ ആത്മാവിൻ്റെ, എൻ്റെ ഹൃദയത്തിൻ്റെ ദാഹം തീർക്കുന്ന ആ ദൈവത്തിൻ്റെ ആത്മാവാകുന്ന ജീവജലം പാനം ചെയ്യാൻ, ആ ജീവജലത്തിനു വേണ്ടി കർത്താവിന് മുമ്പിൽ കരങ്ങൾ വിരിക്കാൻ, ആ ജീവജലത്തിനു വേണ്ടി ഹൃദയത്തെ കർത്താവിനായി ഒരുക്കി നൽകുവാൻ എൻ്റെ ജീവിതത്തിൽ കഴിയാതെ പോയ എൻ്റെ അനുഭവം, എൻ്റെ ജീവിതം ലോകത്തിൻ്റെ പുറകെയുള്ളൊരു ഓട്ടമായിരുന്നു. ഇന്ന് ഞാൻ അറിയുന്നു, എൻ്റെ ജീവിതം കൈപ്പേറിയ ഒരു അനുഭവമായി എനിക്ക് മാറിയിരിക്കുന്നു. എൻ്റെ ദൈവത്തെ ഉപേക്ഷിച്ചത്, എൻ്റെ ദൈവത്തെ വിട്ട് ഞാൻ ലോകത്തിൻ്റെ പുറകെ പോയത്, ലോകത്തിൻ്റെ വശ്യമോഹങ്ങൾക്ക് ഞാൻ അടിമപ്പെട്ടത്, ലോകത്തിൻ്റെ മായാമോഹങ്ങൾക്ക് ഞാൻ വിധേയപ്പെട്ട് ഞാൻ തന്നെ കീഴ്പ്പെട്ടു പോയത് എത്ര വേദനയാണെന്ന് ഇന്ന് ഞാൻ അറിയുന്നു. കർത്താവെ, ഈ പാപിയായ എന്നെ സ്വീകരിക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ ജീവജലത്തെ സ്വന്തമാക്കുവാൻ അനുദിനം എൻ്റെ ഹൃദയത്തെ പ്രാർത്ഥനയിൽ നിന്റെ സന്നിധി തുറക്കുവാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ഈ പ്രഭാത വിരുന്ന ശുശ്രൂഷയെ, കർത്താവിൻ്റെ ജീവജലം പാനം ചെയ്യുവാനുള്ള, ജീവജലം സ്വീകരിക്കുവാനുള്ള വലിയൊരു സ്രോതസ്സാക്കി മാറ്റുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ എനിക്ക് കൃപ തരണമേ എന്ന് പ്രിയമുള്ളവർ, ഈ പ്രഭാതത്തിൽ നമുക്കൊന്ന് ചേർന്ന് ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഉഷസ്സിൽ ജീവ തുടിപ്പിനാൽ ഇമ്പമായി ധരണിയാകെ ആബാപിതാവേ സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാ ഞങ്ങളെല്ലാം. പിതാവായ ദൈവമേ, ഞങ്ങളൊന്നു ചേർന്ന് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
അവിടെ ഞങ്ങൾ അനന്തമായി സ്നേഹിക്കുന്ന ദൈവമാണ്. ഈ ഭൂമിയിൽ തൻ്റെ ഛായയിൽ സാന്ദർശ്യത്തിൽ ഞങ്ങളെ സൃഷ്ടിച്ചപ്പോൾ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങേക്കായൊരിടം അങ്ങ് മാറ്റിവെച്ച ദൈവമാണ്. ആ ഇടം ദൈവമേ അങ്ങയുടെ ആത്മാവാൽ നിറയപ്പെടുമ്പോൾ മാത്രമേ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ദാഹം നീങ്ങൂ എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, നിൻ്റെ കൃപയാൽ, സ്നേഹത്താൽ, കരുണയാൽ നീ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, ഞങ്ങൾക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്ന നിന്റെ അനന്ത സ്നേഹത്തെ ഞങ്ങൾ വാഴ്ത്തി പ്രകീർത്തിക്കുന്നു. കുരിശ മരണത്തിലൂടെ മഹത്വീകരിക്കപ്പെട്ട് നിന്റെ നാമം വിളിക്കുന്ന സകലർക്കും പരിശുദ്ധാത്മാവിനെ നൽകുവാൻ തക്കവിധം പിതാവായ ദൈവത്താൽ മഹത്വീകരിക്കപ്പെട്ടവനായ യേശുവേ, ലോകം മുഴുവനിലുള്ള സകല മനുഷ്യ മക്കളിലേക്ക് ആത്മാവിന്റെ ദാഹം തീർക്കുന്ന പരിശുദ്ധാത്മാവിനെ നീ അയച്ചു നൽകണമേ എന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവായ ദൈവമേ, നീ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഞങ്ങളെ ദാഹം തീർക്കുവാൻ കടന്നു വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകത്തിലുള്ള ഒന്നുകൊണ്ട് ഞങ്ങളുടെ ദാഹം തീരുകയില്ല എന്നും അങ്ങേക്കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ആത്മാവിൻ്റെ വിശപ്പും ദാഹവും ക്ഷമിക്കപ്പെടുക എന്ന് തിരിച്ചറിയുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ആത്മീയ നയനങ്ങളെ തുറന്നു തരണമേ. സ്വർഗത്തിലായിരിക്കുന്ന അമ്മയെ, മാതാവേ, അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥതയിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങയുടെ മക്കളാ ഞങ്ങൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരായി മാറുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ ജീവിത വഴികളിൽ എപ്പോഴും ദൈവമായ കർത്താവിൽ ആശ്രയിക്കുവാനും കർത്താവിനെ സന്നിധിയിലേക്ക് ഓടി അണയുവാനുള്ള കൃപയ്ക്കായി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ കാക്കുന്ന കാവൽ മാലാഖമാരെ, ദൂതന്മാരെ, മാലാഖമാരെ, ജീവിത വഴികളിൽ എപ്പോഴും ഞങ്ങൾക്ക് സംരക്ഷണ കവചമായി നിങ്ങളുടെ സാന്നിധ്യം നൽകണമേ.
ശിവൽ പ്രിയമുള്ളവരെ, നമുക്ക് ഈ ദിനത്തിന്റെ ആശീർവാദ പ്രാർത്ഥനയിലേക്ക് കടന്നു വരാം. ലോകമെമ്പാടും ടി വി സ്ക്രീനിന് മുമ്പിലായിരുന്ന പ്രഭാത വരുന്ന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് കർത്താവിന്റെ വചനം കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈ നിമിഷം കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. വിവിധങ്ങളായ രീതിയിൽ ദുഃഖത്തിലും രോഗത്തിലും സാമ്പത്തിക തകർച്ചയിലും ജീവിത ബന്ധങ്ങൾ അറ്റുപോയ അനുഭവങ്ങളിലും ഒക്കെ ആയിരിക്കുന്ന അനേകം മക്കളുണ്ട് എന്ന് അറിയുന്നു. നിങ്ങൾ ഓരോരുത്തരെയും, നിങ്ങളെല്ലാ വേദനകളെയും ദുഃഖങ്ങളെയും ഭാരങ്ങളെയും ഈ നിമിഷം കർത്താവിന്റെ ആണിപ്പാടുകളോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശു സ്വർഗം നമുക്ക് നൽകുന്ന അനുഗ്രഹമാണ്. യേശു എന്ന നാമം മതിയായ നാമമാണെന്ന് തിരിച്ചറിയാം. നമ്മുടെ ജീവിതത്തിന്റെ ഭാരമോ ദുഃഖമോ രോഗം എത്ര വലുതാണെങ്കിലും അതിനും ഉപരിയാണ് നമ്മുടെ ഈശോ, അതിനും ഉപരിയാണ് നമ്മുടെ ദൈവം. ദൈവം വലിയവനാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിന്റെ അനുഗ്രഹ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് നമുക്ക് ഈ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഗുഡ്നസ് ടി വിയുടെ ഈ പ്രഭാത വരുന്ന ശുശ്രൂഷയ്ക്ക് നിങ്ങളേവരും നൽകിക്കൊണ്ടിരിക്കുന്ന ആത്മീയ പിന്തുണയ്ക്ക് ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകളാണ് ഈ ശുശ്രൂഷയെ അനേകായിരങ്ങളിലേക്ക് കടന്നു എന്ന് ഓരോ പ്രഭാതത്തിലും ഒരു ആത്മീയ പ്രചോദനമായി മാറുവാൻ ഇടയാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിയുമെങ്കിൽ ഒരു ജപമാലയെങ്കിലും ഈ ആത്മീയ കൂട്ടായ്മയോട് ചേർന്ന് ചൊല്ലി നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് ഏറ്റവും എളിമയോടെ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും ഞങ്ങളുടെ കൂട്ടായ്മയിലായിരുന്നുകൊണ്ട് നിങ്ങളുടെ നിയോഗങ്ങൾക്കും നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഈ ഒരേ ആത്മീയ കൂട്ടായ്മയിലായിരുന്ന് വിശ്വാസ ജീവിതത്തിൽ നമുക്ക് മുന്നേറാം. ഈശോയുടെ കൃപ നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും യേശുവിൻ്റെ നാമത്തിൽ നല്ലൊരു ദിനം ആശംസിക്കുന്നു. ¡Gracias!